என்னது லேடிஸ் மேட்டரா? பொம்பளை சோக்கு கேக்குதாடா? பொம்பளை சோக்கு தானே தந்தானே தானே தானே தந்தானே தானே தானே தந்தானே தானே நானே. 2 hours later. ఆడిన ముచ్చట పడి పడి పెరిగిన పచ్చని పసిరిక చెడమడ చెడమడ కురిసిన మంచు గుడ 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 ఉడికిన ఇడ్లీ దడ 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 అదిరెడి రైలు గడగడ గడగడ పరిగుడు కాలువ బర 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 మడిచిన బీడ. 3 തവണ കൈ കൊടുത്തു വന്നപ്പോ ആലോചിക്കണോ എന്തിനാ 3 തവണ കൈ കൊടുത്തു? ആദ്യത്തെ തവണ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് നല്ല പടാന്ന് പറഞ്ഞു, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഓവറോൾ പടം നല്ലതാണ് പറഞ്ഞു. ഇങ്ങനെ 3 തവണയാണ് കൈ കൊടുത്തത്. ഒടുക്കത്തെ ശല്യവും ഭയങ്കര ആത്മാർത്ഥം.